വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസമിലും മേഘാലയയിലും റിക്ടർ സ്കെയിലിൽ 6.4 തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂചലനമുണ്ടായി. ഇന്ന് രാവിലെ 7:51 ഭൂചലനം അനുഭവപ്പെട്ടത്. വടക്കൻ ബംഗാളിലും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. ഭൂചലനമുണ്ടായപ്പോൾ തന്നെ പലയിടങ്ങളിലും ജനങ്ങൾ പരിഭ്രാന്തരായി വീടുകൾ വിട്ട് പുറത്തേക്കോടി. അസമിലെ തേസ്പൂരിന് പടിഞ്ഞാറ് 43 കിലോമീറ്റർ മാറിയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. തേസ്പൂരിലും ഗുവാഹട്ടിയിലും പല കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.